കർഷക സംഘം ജില്ലാ സമ്മേളനത്തിന് പയ്യന്നൂരിൽ പതാക ഉയർന്നു. ടി ഐ മധുസൂദനൻ എം എൽ എ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം 17-ന് എ ഐ കെ എസ് അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കാവുംപായ് സമരഭൂമിയിൽ നിന്നും ടി എം ജോഷിയുടെ നേതൃത്വത്തിലെത്തിയ പതാകജാഥ വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു. പി വി ചന്ദ്രൻ അധ്യക്ഷനായി. മുനിയൻകുന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും കെ സി മനോജിന്റെ നേതൃത്വത്തിലെത്തിയ കൊടിമര ജാഥ എം പ്രകാശൻ മാസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്തത്. കരിവള്ളൂർ രക്തസാക്ഷി നഗറിൽ നിന്നും പി ഗോവിന്ദന്റെ നേതൃത്വത്തിലെത്തിയ ദീപശിക ഒ വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. കെ നാരായണൻ അധ്യക്ഷനായി. മൂന്ന് ജാഥകളും പെൺപയിൽ സംഗമിച്ചപ്പോൾ ജനസാഗരമായി. ജാഥ ബാൻഡ് മേളത്തിന്റെയും റെഡ് വാളണ്ടിയർമാരുടെയും അകമ്പടിയോടെ പൊതുസമ്മേളന നഗരിയായ ഷെണൈ സ്ക്വയറിലെ സി വി ദാമോദരൻ നഗറിലെത്തി. ടി എം ജോഷിയിൽ നിന്ന് പതാക വി നാരായണനും പി ഗോവിന്ദനിൽ നിന്ന് ദീപശിക പി വി കുഞ്ഞപ്പനും കെ സി മനോജിൽ നിന്ന് കൊടിമരം പി സന്തോഷും ഏറ്റുവാങ്ങി. സ്വാഗത സംഘം ചെയർമാൻ ടി ഐ മധുസൂദനൻ എം എൽ എ പതാക ഉയർത്തി. തലയേർത്തി പിടിച്ച് മുന്നോട്ടേക്ക് പോയിട്ടുള്ള വലിയ ചരിത്രം ഇന്ത്യയിലെ കൃഷിക്കാരുടെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് എന്ന് ഈ വർത്തമാനകാലത്ത് നമ്മൾ തിരിച്ചറിയുന്നു. ആ പോരാട്ടങ്ങളിലെല്ലാം ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പ്രദേശമാണ് ഈ കേരളം. കേരളത്തിലെ 10,000-ക്കണക്കിന് വരുന്ന കർഷക വളണ്ടിയർമാർ ദില്ലിയിൽ ഒരു വർഷം നീണ്ടു നിന്നിട്ടുള്ള സമരത്തിൽ ത്യാഗപൂർണമായിട്ടുള്ള പങ്ക് നിർവഹിച്ചിട്ടുള്ളതിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. യൂണിറ്റ് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള ഈ സമ്മേളനഘട്ടം സംഘടനാപരമായിട്ടുള്ള പരിശോധനകൾ നടത്തി കുറവുകൾ പരിഹരിച്ച് വർത്തമാനകാലത്ത് കർഷകർ നേരിടുന്ന പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കാം എന്നതായിരിക്കും സമ്മേളനത്തിന്റെ പ്രഥമ ലക്ഷ്യമെന്ന് ടി ഐ മധുസൂദനൻ എം എൽ എ പറഞ്ഞു. ടി വി രാജേഷ് അധ്യക്ഷനായി. പി ഗംഗാധരൻ, സി കൃഷ്ണൻ, പ്രകാശൻ മാസ്റ്റർ, പി സന്തോഷ്, എം രാഘവൻ, വി നാരായണൻ, പി രമേശൻ, എ വി രഞ്ജിത്ത് എന്നിവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.